നമ്മുടെ പ്രിയപ്പെട്ട മുസ്തഫ ഉസ്താദ് നിങ്ങളോട് സംസാരിക്കും. ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഉത്തര കർണാടകയിലെ ദീനീ ദഅവത്തിന് നേതൃത്വം നൽകുകയാണ് പ്രിയപ്പെട്ട മുസ്തഫ നായിമി ഉസ്താദ്. അല്ലാഹു എന്ന് പറയാൻ കഴിയാത്ത ഒരുപാട് മുസ്ലിം നാമധാരികളുണ്ട് നമ്മുടെ നാടിന്റെ ചുറ്റുഭാഗങ്ങളിലെല്ലാം. കർണാടകയിലെ ഉത്തര കർണാടകയിൽ ധാരാളം ആളുകളുണ്ട്. അവർക്ക് അല്ലാഹു എന്തെന്ന് അറിഞ്ഞുകൂടാ, അല്ലാഹുവിനെ കുറിച്ച് അവർക്ക് അറിയൂല, ആ നാമം ഉച്ചരിക്കാൻ അറിയൂല, ഖുർആൻ ഓതാൻ അറിയൂല, ദിക്ർ ചൊല്ലാൻ അറിയൂല. അവരെ ദിക്ർ ചൊല്ലിപ്പിക്കുകയാണ്, ഖുർആൻ ഓതിപ്പിക്കുകയാണ്, അവർ അല്ലാഹുവിന്റെ നാമം പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, അതിനുവേണ്ടി അധ്വാനിക്കുകയാണ്. ഉസ്താദിന്റെ കൂടെയുള്ള ഒരുപാട് പാവപ്പെട്ട ഉസ്താദുമാരും ശമ്പളം ഉദ്ദേശിച്ചുകൊണ്ടല്ല, പക്ഷേ ആ ഉസ്താദുമാരെ നമുക്ക് ഏറ്റെടുക്കണം. ആ ഉസ്താദുമാരി സമ്പത്താണ്, ഈ ദീനിന്റെ മുതലാണ്, ഈ ദീനിന്റെ സമ്പത്താണ് ആ ഉസ്താദുമാർ. അവരെ നോക്കിയില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് ഭാര്യയുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവർക്കും അവരെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എല്ലാം ധരിച്ച് യാതൊരു പർദീസകളും കണ്ടുപോയതല്ല, അല്ലാഹുവിന്റെ വജഹ് മാത്രം ഉദ്ദേശിച്ച് അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യുന്ന ഒരുപാട് കിതാബ് തിരിയുന്ന വലിയ ഉസ്താദുമാരും സയ്യിദന്മാരും അവർക്ക് സഹായമായിട്ടാണ് ബഹുമാനപ്പെട്ട ഫാദരി നായിമി ഉസ്താദ് നിങ്ങളുടെ മുന്നിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഉസ്താദിന്റെ വിഷയം നിങ്ങൾ കേൾക്കണം. എല്ലാവരും